എൻ്റെ വെൽ മൈ കിറ്റൻസ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പം കാണിക്കുന്നത് അയിരൂർ പുതിയകാവ് ദേവി ക്ഷേത്രമാണ്. ഇതിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട് കേട്ടോ. ഇന്നിവിടെ ഇതല്ല പ്രത്യേകത, ഇന്നിവിടെ ചതയ ദിനമാണ്. ഇവിടെ ഒരു വള്ളംകളി, മതമൈത്രിയുടെ വള്ളംകളി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വന്നു, അത് ഞാൻ കാണിക്കാം. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഭദ്രാളി ക്ഷേത്രമാണ്. അതല്ലാതെ വേറൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, നമ്മൾ ശബരിമലയിൽ നിന്ന് മകരവിളക്കിന് തിരുവാഭരണം കൊണ്ടുവരുമ്പം ഒരു ദിവസം ഇവിടെ ദേവിയുടെ മുമ്പിൽ തിരുവാഭരണം വെച്ചിട്ട് റെസ്റ്റ് എടുത്തിട്ടാണ് തിരിച്ചമ്പലത്തിൽ ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്നതെന്നൊരു വലിയ പ്രത്യേകത ഇവിടെയുണ്ട്. ഇതൊരു അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഞാൻ അകത്തോട്ട് കയറി, ഇവിടെ അത്തപ്പൂക്കളായിട്ടിരിക്കുന്നതാണിത്. രണ്ട് പൂക്കളായിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇന്ന് എന്തോന്നൊക്കെ അത്തപ്പൂക്കള മത്സരവും വേറെ എന്തൊക്കെ ഒരു മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു പൂക്കളമാണിത്. ഇനിയിപ്പം തന്നെ ദേവിയുടെ അമ്പലത്തിൻ്റെ പുറവശമാണ് കാണിക്കുന്നത്, എഴുതി വെച്ചിരിക്കുന്നത് കാണിക്കാം. എന്നിട്ട് നമുക്കൊന്ന് ചുറ്റിയിട്ട് വരാം, അമ്പലം ഒന്ന് ചുറ്റി ചുറ്റായിട്ട് വരാം. നമുക്കൊന്ന് ഞാനൊന്ന് പ്രദർശനം വെച്ചിട്ട് വരാം. ഞാൻ ഈ അമ്പലത്തിൻ്റെ ചുറ്റും കാണിക്കാം. അതെന്തോന്നാണ് ഇതാ ഇവിടുത്തെ വെല്ലിയമ്പോറ്റി, അതാ രക്ഷസ് എന്ന് എഴുതിയിരിക്കുന്നത്, ഇവിടുത്തെ വെല്ലിയമ്പോറ്റി. പിന്നെ ഒന്ന് പിന്നെ ശിവന്റെ, പിന്നെ നാഗക്കാവ്, പിന്നെ അവിടെ യക്ഷിയമ്മ, പിന്നെ അതിൻ്റെ അപ്പുറത്ത് അയ്യപ്പന്, ആറിൻ്റെ കരയിൽ ആൽമരത്തിൻ്റെ അവിടെ അയ്യപ്പനും ഗണപതി. ഇപ്പം ഞാനിവിടെ ഒന്ന് ചുറ്റി കാണിക്കാമേ. പിന്നെ ഇത് നോക്കിയാൽ ഈ ഇതെന്ത് ഭംഗിയായിരിക്കും നോക്ക്. നമ്മളുടെ അവിടെ സിറ്റിയിലൊന്നും കാണാൻ പറ്റാത്ത പോലെയാണ്, വലിയ നാല് കെട്ട് പോലെ. എനിക്കങ്ങ് ദേഹം അങ്ങ് എന്തോ പോലെ ആകുന്ന കേട്ടോ. ആദ്യം നന്ദീശ്വരനുമായിട്ട് മഹാദേവൻ്റെ അമ്പലമാണ്. അത് കഴിഞ്ഞ അപ്പുറത്ത് ഞാനൊന്ന് നോക്കിക്കോട്ടെ. അവിടെ കാണിച്ചിരിക്കുന്നത് രക്ഷസ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ പോറ്റിയുടെ എന്തോന്നോ, പഴയൊരു പോറ്റിയുടെ എന്തോ ആണ് രക്ഷസിൻ്റെ ഇതാണ് ഇപ്പോൾ ആ കാണുന്നത്. എനിക്കങ്ങ് ദേഹം അങ്ങ് ഇതാകുന്നു. ഇത് കാവാണ് കേട്ടോ, നാഗരുടെ കാവാണ്. നല്ല ഭംഗിയെ കാണാൻ കേട്ടോ. എന്തൊരു ഭംഗിയെന്ന് നോക്കിയാൽ, നമ്മളുടെ അവിടെ അങ്ങ് കാണാനില്ലാത്ത അത്രയ്ക്ക് ഭംഗിയാണ് ഇത് കണ്ടോ. അപ്പോൾ ഈ അമ്പലം രക്ഷസിൻ്റെയും മഹാദേവൻ്റെയും അമ്പലം തന്നെ കണ്ടോ, വലിയൊരു തറവാട് പോലെയോ നാലുകെട്ട് പോലെയോ എന്തൊക്കെ. അപ്പം ഇത് നമ്മളുടെ ഇത് നാഗരുടെയാണ്. ഇനി ഞാനിവിടെ നിന്ന് നടപ്പന്തൽ വഴി പോവുകയാണ്. ആ സമയത്ത് ഞാനിങ്ങനെ ഇങ്ങനെ ചുറ്റാൻ പോകുന്ന സമയത്ത് അവിടെ കുറേ പേര് വന്ന് ദേവിയുടെ അമ്പലത്തിൻ്റെ മുമ്പ് വെച്ച് ഒരു വചനം പോലെ പറയണേ. എല്ലാം ഇവിടത്തെയാണ്, നമുക്കതിനെപ്പറ്റി അറിഞ്ഞുകൂടെ. എനിക്ക് നമ്മൾ ഇവിടെ നമ്മളുടെ സിറ്റി പോലെയൊന്നും അല്ല, ഇവിടെ വളരെ ഭക്തി നിർഭരമായ കാര്യങ്ങളാണ്, വള്ളപ്പാട്ടാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഈ നടപ്പന്തലിൽ കൂടെ നടക്കാം കേട്ടോ. നടപ്പന്തലിൽ കൂടെ നടക്കുമ്പം അവിടെ ഒരു കൊച്ചു ക്ഷേത്രം, അതുപോലെ ശിവക്ഷേത്രം പോലെയും യക്ഷസിൻ്റെ ക്ഷേത്രം പോലെയും കാണുന്നുണ്ട്. അത് നമുക്ക് എന്താണെന്ന് നോക്കുന്നതിന് മുമ്പ് നമുക്ക് ദേവിയുടെ ചുറ്റും കാണാം. ഇവിടെ എന്തോ ഒരെണ്ണ വെച്ചിട്ടുണ്ട്. ഗണപതി സ്വാമിയാണത്, ഗണപതി സ്വാമിയാണെന്നാണ്, അല്ല അല്ല ഭൂതത്താനാണ്, ഗണപതി സ്വാമിയല്ല, ഭൂതത്താൻ്റെ ഒരു പ്രതിഷ്ഠ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ സൈഡിൽ കൂടി ഇങ്ങനെ നടക്കണം. അമ്പലത്തിൻ്റെ ചുറ്റുമാണ് ഇത്, ക്ഷേത്രം അടച്ചിരിക്കുകയാണ്. ഞാൻ ഒരുപാട് നാളായിട്ട് ഇവിടെ വന്ന് ദേവിയുടെ ഇതൊന്നും എടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് എനിക്ക് പറ്റിയത്. പിന്നെ ഞാൻ പറഞ്ഞാൽ ഇത് ചുറ്റിൻ്റെ അവിടെ നമുക്ക് നടപ്പന്തൽ വഴി നമുക്ക് കയറി അവിടെ ആരുടെ പ്രതിഷ്ഠയാണെന്ന് നോക്കാം. അതും ഭയങ്കര ഭംഗിയായിട്ടുള്ള ഒരു കൊച്ചു ക്ഷേത്രമാണ് കണ്ടോ. ഇനി
എനിക്കിതങ്ങോട്ട് കണ്ണു പിടിക്കുന്നില്ല കേട്ടോ. ആരുടെയാണെന്നുള്ളതേ, അയ്യപ്പസ്വാമിയുടെ ആണോ എന്ന് അറിഞ്ഞുകൂടെ എനിക്ക്. ഏതായാലും ഇല്ല, യശിയമ്മയുടെയാണ് കേട്ടോ ഇത്. അയ്യപ്പസ്വാമിൻ്റെ അല്ല, അയ്യോ മാപ്പ് പറഞ്ഞേ, ഇത് യശിയമ്മയുടേതാണെന്ന് തോന്നുന്നു. അങ്ങനെ തന്നെ അതവിടെ യശിയമ്മയുടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ കാണുന്നത്. ഇനി നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ദേവിയുടെ അമ്പലത്തിൻ്റെ സൈഡ് കണ്ടല്ലോ, ഇനി നമുക്ക് പുറകു വശം കാണാം. പുറകുവശമുണ്ട്, അമ്മയുടെ നേരെ പുറകുവശത്തായിട്ടൊരു ആൽത്തറയുണ്ട്. ആൽത്തറയിൽ ഒരാൽത്തറയാണത്, അവിടെ ഒരാളിരിക്കുന്നു. നമുക്ക് ദേവിയുടെ നേരെ നമുക്ക് പുറകുവശം കാണാം. പുറകുവശം കഴിഞ്ഞ് നമുക്ക് നേരെ അങ്ങോട്ട് ചുറ്റി നമ്മൾ വന്ന സ്ഥലത്തേക്ക് നമുക്ക് പോകാം. ഇവിടെയും നമുക്ക് ഇതുപോലെ തന്നെ ഒരു ക്ഷേത്രം, രണ്ട് ക്ഷേത്രം അതുപോലെ കുഞ്ഞു ക്ഷേത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ആരുടെയൊക്കെ ആണെന്ന് നോക്കാം. ആദ്യം കാണുന്ന ക്ഷേത്രം ഗണപതി സ്വാമിയുടേതാണ്, ഒരു ക്ഷേത്രമാണ്. നമുക്ക് അപ്പുറത്ത് കാണുന്നത് അയ്യപ്പസ്വാമിയുടെ ആണോ എന്ന് നോക്കാം. ഇത് വള്ളംകളി നടക്കുകയാണ്. ഇതാണ് അടുത്ത ക്ഷേത്രം ഞാൻ പറഞ്ഞ. അപ്പുറത്തൂടെ ഇറങ്ങി വന്നു ഇവിടെ അയ്യപ്പസ്വാമിയുടെ, അയ്യപ്പസ്വാമിയുടേതാണ്, ശാസ്താവിൻ്റെതാണ്. എനിക്കെല്ലാം കണക്കാൻ പറ്റിയെന്ന് മനസ്സ് വിചാരിക്കുന്നു. എവിടെ നോക്കിയ ആറ് കാണാം, ചെറുകോൾ പമ്പയാറാണ്. നമുക്ക് തിരിച്ച് നമുക്ക് ദേവിയുടെ ബാക്കി നമ്മൾ ബാക്ക് വരെ അല്ലേ വേണ്ടത്, നമുക്ക് ചുറ്റും ബാക്ക് കഴിഞ്ഞിട്ടുള്ളത് എല്ലാം ഒരു ദേവിയുടെ ബാക്കിൽ നിന്ന് നമുക്ക് സൈഡിലൂടെ വരാം. വന്ന് ഇത് നമ്മൾ ദേവിയുടെ അവിടുത്തെ അമ്പലത്തിൻ്റെ ഓഡിറ്റോറിയം ആണ്, ഭദ്ര ഓഡിറ്റോറിയം. അങ്ങനെ നമുക്ക് ദേവിയുടെ സൈഡാണ് നമ്മളിങ്ങനെ വന്ന് ഫ്രണ്ടിലെത്തിയിട്ട് നമുക്ക് നിർത്താം കേട്ടോ. ദേവിയുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തുന്നത് ദേവിയുടെ കൊടിമരമാണ് ഈ കാണുന്നത്. നമ്മൾ ഫ്രണ്ടിലോട്ട് വരാനേ. ഇതാണ് ദേവിയുടെ ഫ്രണ്ട് വന്ന് നമുക്കെല്ലാം കാണിക്കാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നതിന്.